India's #1 language academy, Neethus Academy. Join IELTS online. SLPR Global Railways and Pilgrimage Trip and Holiday Tours. For booking call 8008 800 800. ചോദിക്കാൻ പാടുണ്ടോന്ന് അറിയത്തില്ല. മൈലേജ് എത്രയുണ്ട്? നോർമലി ഒരു 2.5 ആണ് കിട്ടുന്നത്. 100 കിലോമീറ്റർ സ്പീഡിലോട്ട് എത്താൻ വേണ്ടി എത്ര സെക്കൻഡ് എടുക്കും? അറൗണ്ട് ഒരു 40 സെക്കൻഡ്. എങ്ങനെയുണ്ട് ഇതിന്റെ മെയിൻ്റെനൻസും ഒക്കെ കോസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഡെസർട്ടിൽ പോണ ഒരാളോട് മെയിൻ്റെനൻസ് വെച്ചിട്ട് കാര്യമില്ല. ഞങ്ങള് ജസ്റ്റ് പോയി ഒരു 3-4 മണിക്കൂർ കൊണ്ട് ആ വണ്ടി കാണിച്ചു വിടണ്ട. നിങ്ങൾ നാട്ടിലുള്ളവർക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭ്രാന്താന്ന് പറയാം. ഞാനാദ്യം ഓഫ് റോഡ് ലൈഫിലേക്ക് ഇറങ്ങുന്നത് ആദ്യം ഒരു ജീപ്പ് റാംഗ്ലർ ആയിട്ടാണ്. അടുത്തത് ഞാൻ ഇതാണ് ചെയ്യുന്നത് എന്ന് മനസ്സിൽ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ബാക്കിൽ ഒരു കിച്ചൺ സെറ്റ് ചെയ്യണം. ചേട്ടാ ഒന്ന് സ്റ്റാർട്ട് ആക്കോ. ഈ വണ്ടി ചേട്ടന് മാത്രമല്ല ഓടിക്കാൻ പറ്റുള്ളൂ. എനിക്ക് മാത്രം. ഇത്രയും കളേഴ്സ് നമുക്ക് ആക്കാവോ? നാട്ടിലെ ഗട്ടറുള്ള റോഡും ദുബായിലെ നല്ല സ്മൂത്ത് റോഡിലും ഇത് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? ഗട്ടർ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് വന്നേടാ. ആൾക്കാർ ഓടിക്കലാണെങ്കിൽ പ്രശ്നമായിട്ട് മിനിമം റേഞ്ച് സ്പീഡ് വെച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ. എല്ലാ ആൾക്കാരും ഒരു എന്താ പറയുക, ഒരു പൂട്ട് വിതറിയ പോലെ അവിടെ ഇവിടെ കേട്ടാണ് ആൾക്കാർ കിടക്കുന്നത്. ചേട്ടാ ഈ വണ്ടിയുടെ ഹൈറ്റ് എത്രയാണ്? ഈ വണ്ടി കണ്ടെയ്നർ കയറി ഇടണം, 1 അടി ഉണ്ടാവും ജസ്റ്റ് മുട്ടാനായിട്ട്. ചേട്ടാ നമ്മളിപ്പോ ഇതിലെ കൂടെ പോകുമ്പോൾ എല്ലാവരുടെ മുഖത്തും ഭയങ്കര വാവ് അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണു മറ്റേ തള്ളി വരുന്ന എക്സ്പ്രഷൻ ആണ് ഈ വണ്ടി പോകുമ്പോ. ഇതിന്റെ ഒരു സ്പെഷ്യൽ ഫീച്ചർ ടെന്റ്. കൊച്ചിയിൽ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ദുബായ് വണ്ടികളാണ്. ഒന്ന് ടൊയോട്ട FJ ക്രൂസർ ആൻഡ് 1 ടൊയോട്ട ടുൻഡ്ര. സോ നമുക്ക് ആദ്യം ഇതിന്റെ വിശേഷങ്ങൾ അറിയാം. ഫ്ലെമിൻ ചേട്ടാ, ഹലോ. എത്ര ദിവസമായി ഇതിവിടെ വന്നിട്ട്? ഇതിപ്പോ വന്നിട്ട് 2 ആഴ്ച. ഇതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ എങ്ങനെയാണ്? പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ദുബായിന്ന് ആദ്യം കാർനെറ്റ് എടുക്കാം. അതാണ് നമുക്ക് ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള പെർമിറ്റ്. കാർനെറ്റ് എടുക്കാം. പിന്നെ അവിടുത്തെ ഒരു ടൂറിസത്തിന്റെ പെർമിറ്റ്, അതാണ് 6 മാസം വാലിഡിറ്റി ഉള്ളതാണ്. അടുത്ത് നേരെ ഇവിടെ കൊണ്ടുവരാം. പിന്നെ ഇവിടുത്തെ കുറച്ച് കസ്റ്റംസിന്റെ ക്ലിയറൻസും കാര്യങ്ങളുണ്ട്. ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസ്, അങ്ങനെ ഇവിടുത്തെ ഒരു NOC ഉണ്ട്. അത് കുറച്ച് പ്രൊസീജിയർ. എല്ലാം കൂടെ എത്ര ബഡ്ജറ്റ് ആയി കാണും ഈ കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സിന് മാത്രം? 4 ലക്ഷം രൂപയുടെ ചെലവ് തന്നെയുണ്ട്. പിന്നെ ഒരു 35,000 ദിറംസ് അവിടെ ഡെപ്പോസിറ്റ് ക്യാഷും വയ്ക്കണം, 1 ലാഖിന്റെ ചെക്കും വയ്ക്കണം. തിരിച്ചു കൊണ്ടുപോകാനല്ലേ? തിരിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് റിട്ടേൺ കിട്ടും. എന്തുകൊണ്ടാണ് ടുൻഡ്ര ചൂസ് ചെയ്തത്? ഞാൻ ആദ്യം ഓഫ് റോഡ് ലൈഫിലേക്ക് ഇറങ്ങുന്നത് ആദ്യം ഒരു ജീപ്പ് റാംഗ്ലർ ആയിട്ടാണ്. പിന്നെ അവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ട്രക്ക് ലൈഫായിട്ട് ഇങ്ങനെ നടക്കണ ഓരോരുത്തരെ കണ്ട് കൊള്ളാല. കുറച്ച് പിന്നെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ V8 എഞ്ചിനാണ്, 5.7 ലിറ്റർ. അപ്പോൾ അത് നോക്കുമ്പോൾ കുറച്ചുകൂടി ഡെസർട്ടിലേക്ക് കുറച്ചുകൂടി പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ ഒന്ന് മാറി നോക്കിയതാണ്, ട്രൈ ചെയ്താൽ. വളരെ ഹാപ്പിയാണ്. ഈ V8 എഞ്ചിന്റെ സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാ? ഇത് ടർബോ അല്ല, ഇത് വിത്തൗട്ട് ടർബോ ആണ് വണ്ടി തന്നെ. വിത്തൗട്ട് ടർബോ, പക്ഷെ 5.7 ലിറ്റർ എബോ 400 bhp എഞ്ചിൻ വന്നിട്ടുണ്ട്. പിന്നെ V8 എന്ന് പറഞ്ഞാൽ അറിയാലോ, V ഷേപ്പ് ഹെഡ്, V ഷേപ്പ് ആയിരിക്കും. ചേട്ടാ സസ്പെൻഷൻ ഇതിന്റെ ഏത് കമ്പനിയാ ചെയ്തേക്കുന്നത്? കിങ്സിന്റെ. ഈ ചുമന്ന കളറ് ചൂസ് ചെയ്യാൻ എന്താണ് കാരണം? കാരണം നമ്മളിപ്പോ വന്നപ്പോഴുണ്ടല്ലോ എല്ലാരും ഇങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കുമായിരുന്നു ഈ വണ്ടിയും. അത് മാത്രമല്ല കളർ എറിച്ചു നിൽക്കുന്നു. ആണല്ലേ? അപ്പൊ ചേട്ടാ സാധാരണ ട്രക്കിനെല്ലാം ഭയങ്കര വലിയ ഹെഡ്ലൈറ്റ് ആണ്. ഇതിന്റെ ഹെഡ്ലൈറ്റ് എന്താ ഇങ്ങനെ? ഇതിന്റെ സത്യത്തിൽ ഹെഡ്ലൈറ്റ് വലുതായിരുന്നു. നമ്മള് കമ്പനി സ്റ്റോക്ക് പറഞ്ഞ വണ്ടിയുടെ ലുക്ക് ഇതല്ല. ഇതിൽ നിന്ന് എക്സ്ട്രാ ബോഡി കിറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ തന്നെ 4.25 ഇഞ്ചസ് നമ്മള് എക്സ്ട്രാ പുറത്തേക്ക് ബോഡി വൈറ്റ് ബോഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഹെഡ്ലൈറ്റ് ചെറുതായ പോലെ തോന്നണേ. എത്രയുണ്ട് സസ്പെൻഷൻ? 2.5. എക്സോസ്റ്റോ? എക്സോസ്റ്റ് TRD Pro എക്സോസ്റ്റ്. ഓക്കെ. ടൊയോട്ട കമ്പനി തന്നെ പെർഫോമൻസ് എക്സോസ്റ്റ്. ചേട്ടാ ഇതിന്റെ ബാക്കി കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ? മൊത്തത്തിൽ ഇപ്പൊ വണ്ടിമേ ചെയ്യുന്നത് ബാജ ഡിസൈൻസ് ആണ്. ബോഡി ബേസ് നോക്കണേ. ഇപ്പൊ അതെല്ലാം വരുന്നത് 4 ഫെൻഡേഴ്സ്. അത് 4 ഫെൻഡേഴ്സ് തന്നെ ഫൈബറിലാണ് തന്നെ. പിന്നെ ബോണറ്റ്സ്, ഇതും ഫൈബറിലാണ് തന്നെ. പിന്നെ മെയിൻ ആയിട്ട് TRD Pro കിറ്റ് എന്ന് പറയും. ഈ ഫ്രണ്ട് ഷേപ്പ് എന്ന് പറയുന്നത് കമ്പനി ഒരു ഷേപ്പ് അല്ല, TRD Pro ഒരു ഷേപ്പ്. ഇതൊക്കെ അപ്പൊ നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്. ഹെഡ്ലൈറ്റ് എക്സ്ട്രാ. ഈ ടയർ എന്ന് വെച്ചാൽ ഭയങ്കര യമണ്ടൻ ടയർ. ഇതിന്റെ എത്ര ഇഞ്ച് ഉണ്ടാവും? എത്ര ആണ് വലുപ്പം? ഇത് ടയർ വന്നത് 305 1770. ഇത് ദുബായിന്ന് ചെയ്തതാണോ? ഇതെല്ലാം ദുബായിന്ന്. പിന്നെ ഇതിന്റെ ഇൻഡിക്കേറ്റർ ഞാൻ വന്നപ്പോ ശ്രദ്ധിച്ചു, അത് റെഡ് കളറാ. അത് അതിന്റെ റിവേഴ്സ് അല്ലേ? അത് ഡിസൈൻസ് സാധാരണ മഞ്ഞ കളർ. ഇത് ആഫ്റ്റർ മാർക്കറ്റ് ലൈറ്റ് ആണ്. ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. ചോദിക്കാൻ പാടുണ്ടോന്ന് അറിയത്തില്ല. മൈലേജ് എത്രയുണ്ട്? മൈലേജ് ഇപ്പൊ ഇവിടെ വന്നിട്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. നോർമലി ഒരു 2.5 ആണ് കിട്ടണേ. എനിക്ക് തോന്നുന്നു 2 അതിന് ബിലോ ഉണ്ടാവുള്ളൂ.
ഈ വീൽ എക്സ്ട്രാ ഇതിന്റെ തന്നെയാണോ? അല്ല ഇതൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്. ഓക്കെ. മെയിൻ ആയിട്ട് ഒരു ഷോ പർപ്പസും കൂടി പറയാം. പിന്നെ എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് നമുക്ക് ഡെസറിൽ പർപ്പസ് വൈസ് ആണ് ബാക്കിൽ വണ്ടിക്ക് വെയിറ്റ് കൊടുക്കാനായിട്ട്. വണ്ടി ഭയങ്കരമായിട്ട് ബമ്മി ചെയ്യും, ബാക്ക് വെയിറ്റ് കുറവല്ല, ഫ്രണ്ടിനെ അപേക്ഷിച്ച് ബാക്ക് വെയിറ്റ് കുറവാ. എങ്ങനെയുണ്ട് ഇതിന്റെ മെയിന്റനൻസും ഒക്കെ കോസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ? മെയിന്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഡെസർട്ടിൽ പോണ ഒരാളോട് മെയിന്റനൻസ് വെച്ചിട്ട് കാര്യമില്ല. ഞങ്ങള് ജസ്റ്റ് പോയി ഒരു 3-4 മണിക്കൂർ കൊണ്ട് ആ വണ്ടി കാണിച്ചു വിടാണ്ട് നിങ്ങൾ നാട്ടിലുള്ളവർക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭ്രാന്താന്ന് പറയാം. എന്തായാലും നമ്മൾ ഡ്രിഫ്റ്റിംഗ് ഒക്കെ ഡ്രിഫ്റ്റിംഗ് അല്ല, സ്വിച്ചിങ്, ജമ്പിങ്, അങ്ങനെ ക്രസ്റ്റിങ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ വിചാരിക്കാൻ പറ്റാത്ത ഹൈറ്റുള്ള മലയൊക്കെയാണ് നമ്മൾ കയറുന്നത്, ഡ്യൂൺസ് ഒക്കെയാണ് കയറുന്നത്. അപ്പോൾ അതിന് മെയിൻ്റനൻസ് ഓട്ടോമാറ്റിക്കലി വരും. പക്ഷെ കമ്പാരിറ്റീവ്ലി എനിക്ക് ടൊയോട്ടോ ഓക്കെയാണ്. ഓക്കെ. ഇതിന്റെ സ്പീഡ്, പെർഫോമൻസ്, ആക്സിലറേഷൻ ഒക്കെ എങ്ങനെയുണ്ട്? സ്പീഡൊക്കെ നമ്മൾ അതിനനുസരിച്ച് കമ്പനി വരുന്നത് ഒരു ട്രക്കിന് നോർമലി ഒരു V8 എഞ്ചിന് തന്നെ നല്ലൊരു പവർ തന്നെ നല്ലൊരു റിസൾട്ടാണ് ടുണ്ട്രയ്ക്ക് ഉള്ളത്. അത് കൂടാതെ തന്നെ നമ്മൾ പെർഫോമൻസ്, എക്സോസ്റ്റ്, എയർ ഫിൽട്ടർ കാര്യങ്ങൾ, SNBയുടെ എയർ ഫിൽട്ടർ ചെയ്തിട്ടുണ്ട് പെർഫോമൻസ്. അപ്പൊ തന്നെ വണ്ടിയുടെ ഹോഴ്സ് പവറിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. നമ്മുടെ അടിപൊളിയാണ്. ഇങ്ങനെ ഭയങ്കര ഹൈറ്റിലിരുന്ന് പോകുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ ചേട്ടൻ അപ്പുറത്ത് കയറിക്കും, ഞാൻ ഇവിടെ ഇരിക്കാം. അങ്ങനെ ഞാൻ ടുണ്ട്രയിൽ റൈഡ് പോവാണ് ഗൈസ്. എവിടെ? ഇതിൽ കയറണമെങ്കിൽ തന്നെ നല്ല ടാസ്കാ. ചേട്ടാ ഇതാണെങ്കിൽ ഒരു ലക്ഷറിക്ക് ഉപരി ഒരു യൂട്ടിലിറ്റി കൈൻഡ് ഓഫ് യൂസ് ആണല്ലേ? ഇതെന്താണ് ഇതിന്റെ മുകളിൽ മറ്റേ ഫുൾ സ്റ്റാർസ് ഒക്കെ ആണല്ലോ? ഇത് ശരിക്കും പറഞ്ഞ വണ്ടിയുടെ അകത്തെ ഈ പീസ്, ഈ സൈഡ് ബോള് കാര്യങ്ങളെല്ലാം വൈറ്റ് ആയിരുന്നു, എല്ലാം വൈറ്റ് ആയിരുന്നു. എന്നിട്ട് ഞാൻ ബ്ലാക്ക് ഔട്ട് ആക്കിയതാ ഫുള്ള്. അത് അൽക്കന്തറ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉണ്ട്, ഭയങ്കര കോസ്റ്റ്ലി ആണ് ഈ മെറ്റീരിയൽ. ഇത് ഈ റോൾസ് റോയ്സ്, ഡോഡ്ജ് അങ്ങനത്തെ ബ്രാൻഡുകളിലൊക്കെ വരുന്നതാണ്. കളറൊക്കെ മാറ്റാം. ആണോ? കളർ ഒന്ന് മാറ്റി കാണിക്കോ? കളർ മാറ്റാം. ഓ, ഇത്രയും കളേഴ്സ് നമുക്ക് ആക്കാവോ? അപ്പം ഇതിപ്പോ ഞാൻ മഞ്ഞ ഞെക്കിയാ മഞ്ഞയാവും. ഓ, ഇത് മിക്സ്ഡ് ആയല്ലേ? അപ്പൊ നമുക്ക് ഈ ഷെയ്ഡ്സ് എല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. ചേട്ടാ ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിൽ കർട്ടൺ എയർ ബാഗ് എന്ന് എഴുതിയിരിക്കുന്നു. അപ്പം സൈഡിൽ നിന്നും എയർ ബാഗ് വരും. സൈഡ് ഫുള്ള് സാൻഡിലൊക്കെ ഇറക്കുന്നതുകൊണ്ട് ഫുൾ സേഫ്റ്റി റിക്വയർഡ് ആണ്. ഇല്ല, സാൻഡിൽ ശരിക്കും കട്ടൻ വരാൻ പാടില്ല. അതിന് നമ്മളൊരു കിൽ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫ് റോഡിങ്ങിന് ഫസ്റ്റ് ഇറങ്ങുമ്പോൾ ആദ്യം ഞാൻ കിൽ സ്വിച്ച് എന്നാണ് ബട്ടൺ. എന്ന് വെച്ചാൽ വണ്ടിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഡീആക്ടിവേറ്റ് ചെയ്യാം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ ഈ ഡെസേർട്ടിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു സേഫ്റ്റി വേണ്ടേ? കാരണം എന്തെങ്കിലും പറ്റിയാലോ ഒരു സേഫ്റ്റി വേണമല്ലോ. അത് നമ്മുടെ സ്വന്തം ഗ്യാരണ്ടി തന്നെ പോവാ. ഇതുപോലത്തെ സേഫ്റ്റി ഫീച്ചേഴ്സ് അവിടെ അവൈലബിൾ അല്ല. ഇത് ആക്ച്വലി നല്ല സ്പേഷ്യസ് ആണല്ലേ? നല്ല സ്പേഷ്യസ്. ബാക്കിലോ? ബാക്കിൽ 3 ആൾക്ക് മൊത്തം 5 ആൾക്ക് ഇരുന്നു പോവാം. അപ്പം ചേട്ടനാണെങ്കിൽ ഇങ്ങനെ ഓഫ് റോഡിങ് ഒക്കെ പോകുമ്പോൾ, സാൻഡിലൊക്കെ പോകുമ്പോൾ എത്ര പേരുണ്ടാവും വണ്ടിയില്? നമ്മള് മാക്സിമം ഒരു കോ പാസഞ്ചറിനെ കൊണ്ടേ പോകാറുള്ളൂ. ഒരാള് എപ്പോഴും നമ്മൾ പോകുമ്പോ ജസ്റ്റ് 2 ആള്, മാക്സിമം 2 ആള്. അതാണ് അതിന്റെ ഒരു സേഫ്റ്റിയും കാര്യങ്ങളെല്ലാം ഒരു നല്ല ഇത്. അതാണ്. ഈ വണ്ടി ചേട്ടന് മാത്രമല്ല ഓടിക്കാൻ പറ്റുള്ളൂ? എനിക്ക് മാത്രം. ഇത് ഡബിൾ ക്യാമും ഉണ്ട്, സിംഗിൾ ക്യാം ഉണ്ട്. ഇത് 3 ടൈപ്പ് വണ്ടി. ടൊണ്ട്ര ഒന്ന് 2 ഡോർ വണ്ടി ഉണ്ട്, അത് ജസ്റ്റ് ഫ്രണ്ട് 2 സൈഡ് ഉണ്ട്. പിന്നെ ബാക്കോട്ട് കോട്ട തന്നെ. പിന്നെ ഇതാണ് ട്രക്കിന് കൂടുതൽ സ്പേസ് കിട്ടും അല്ലെ ബാക്കിൽ? ഇല്ല, 2 ഡോർ ആണെങ്കിൽ സെയിം സ്പേസ് ആണ് വരുന്നത്. വണ്ടി ഒന്ന് ഷോർട്ട് ആവും, ചേസ് മൊത്തത്തിൽ ഷോർട്ട് ആവും. പിന്നെ ഇതാണ് അടുത്ത മോഡൽ 1.5. 1.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാബിൻ ചെറുതായിരിക്കും, ബാക്കിലെ ഡബ്ബ വലുതായിരിക്കും. ഞാൻ ഫുൾ ഡോർ എന്ന് പറയും. ഫുൾ ഡോർ എന്ന് പറഞ്ഞാൽ ഈ ക്യാബിന്റെ ബാക്ക് കുറച്ചുകൂടി ലെങ്ത് ഉണ്ടാവും, അതിനനുസരിച്ച് ബാക്ക് ഡബ്ബ ചെറുതാവും. വണ്ടിയുടെ ലെങ്ത് സെയിം ആണ്. 1.5 ഫുൾ ഡോറും വണ്ടി ലെങ്ത് സെയിം ആണ്. പക്ഷെ ഫുൾ ഡോർ ആണെങ്കിൽ ഗുണം എന്ന് പറഞ്ഞാൽ ബാക്ക് നല്ല ലക്ഷറി സ്പേഷ്യസ് ആണ്. സീറ്റൊക്കെ പുഷ് ബാക്ക്. ഇതിപ്പോ സീറ്റൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഫിക്സ്ഡ് ആണ്. ഇത് മാറ്റാൻ ഫുൾ ഡോർ ആണെങ്കിൽ ലക്ഷറി ആണ്. നാട്ടിലെ ഈ ഗട്ടറുള്ള റോഡും ദുബായിലെ നല്ല സ്മൂത്ത് റോഡിലും ഇത് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? ഇവിടത്തെ ശരിക്കും പറഞ്ഞാൽ ഗട്ടർ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് വന്നതാണ്. ആൾക്കാർ ഓടിക്കലാണെങ്കിൽ പ്രശ്നമായിട്ട് തീരെ ഡിസിപ്ലിൻ ഇല്ല. അവിടെ ദുബായിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡിസിപ്ലിൻ വെച്ചുള്ള ഒരു ഓടിക്കലാണ്. നമ്മളൊരു ട്രാക്കിൽ പോകണമെങ്കിൽ ഫസ്റ്റ് ട്രാക്കിൽ പോകണമെങ്കിൽ ഫസ്റ്റ് ട്രാക്കിൽ ആ വണ്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അവിടുത്തെ സ്ട്രിക്റ്റ് റൂളാണ്. അത് അതുപോലെ ആൾക്കാർ ചെയ്യണമുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ വന്നിട്ട് നമുക്ക് അതൊക്കെയാണ് ഒരു പ്രശ്നം. ഒരു ഓഫ് ടേക്കിംഗ് വരാം, അല്ലെങ്കിൽ നമുക്കൊരു മിനിമം റേഞ്ച് സ്പീഡ് വെച്ച് നമുക്ക് പോകാൻ പറ്റുള്ള. അവിടെ എല്ലാ ആൾക്കാരും ഒരു എന്താ പറയുക, ഒരു പൂട്ട് വിതറിയ പോലെ അവിടെ ഇവിടെ കേട്ടാണ് ആൾക്കാർ കിടക്കുന്നത്. അതിന് ഒരു ഡിഫിക്കൽട്ടി ഇവിടെ ഉണ്ട്. ചേട്ടാ ഇതിന്റെ സസ്പെൻഷൻ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാലോ, പക്ഷെ ചേട്ടൻ എന്താ 2.5 മാത്രമേ ചെയ്തിട്ടുള്ളൂ? ഞാനിപ്പോ ഈ വണ്ടി എടുത്തിട്ട് ജസ്റ്റ് 7 months ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈ വണ്ടി അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സെക്കൻഡറി സസ്പെൻഷൻ ഒക്കെ ഇടാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ടൈമിലാണ് പിന്നെ എനിക്കൊന്ന് നാട്ടിലേക്ക് വരാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടി. പിന്നെ അതിനൊക്കെ ചെയ്യാൻ ഒരു ടൈം കിട്ടില്ല. ഇനിയിപ്പോ കഴിഞ്ഞു പോയിട്ട് പിന്നെ ഇതിൽ ഓക്കെയാണ്. എനിക്കിപ്പോ എന്റെ ഇപ്പോഴത്തെ ഡ്രൈവ് വെച്ച് ഞാൻ ഓക്കെയാണ്. പക്ഷെ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും. വണ്ടിമേക്കുള്ള ഇമ്പാക്ട്സും കാര്യങ്ങളൊക്കെ ഡെസർട്ടിൽ പോകുമ്പോൾ ഓഫ് റോഡിനുള്ള ഒക്കെ കുറയുമ്പോൾ വണ്ടിക്കും നല്ലതാണ്, കുറച്ചുകൂടി പെർഫോമൻസും കൂടും. ചേട്ടാ ഈ വണ്ടിയുടെ ഹൈറ്റ് എത്രയുണ്ട്? കാരണം ഞാൻ നിന്നപ്പോ എന്നെക്കാട്ടിലും നീളമൊക്കെ ഉണ്ട്.
വണ്ടിയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളൊരു കണ്ടെയ്നറിന്റെ ഹൈറ്റ് ഉണ്ടോ? ഈ വണ്ടി കണ്ടെയ്നർ കയറി ഇടുന്ന ഒരടി ഉണ്ടാവും ജസ്റ്റ് മുട്ടാനായിട്ട്. അത്ര ഡിഫറൻസ് തന്നെയുള്ളൂ. അപ്പൊ എനിക്ക് തോന്നണ ഒരു 8 അടി 8 അടിയുടെ അടുത്തുണ്ടാവും. ഇതിന്റെ എനിക്ക് ശബ്ദമൊക്കെ കേൾപ്പിച്ചു തരാമോ? കാരണം എക്സോസ്റ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ പുറകിൽ വന്നപ്പോ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് ഇതിന്റെ മീറ്ററും എല്ലാം ഒന്ന് കാണിച്ചു തരാമോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് GCC സ്പെക് അല്ല വണ്ടി. GCC എന്ന് പറഞ്ഞാൽ ദുബായിൽ ഈ വണ്ടി പ്രൊഡക്ഷൻ ഇല്ല. ഈ വണ്ടി അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന വണ്ടിയാണ്. നമ്മൾ അമേരിക്കയിൽ നിന്ന് ബിഡ് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ദുബായിൽ രജിസ്റ്റർ ചെയ്താണ് വണ്ടിയാണ്. ഇതിന്റെ സ്പീഡോ കിലോമീറ്റർ ഉണ്ടോ? മെയിൻ സ്പീഡോമീറ്റർ ഒക്കെ മൈൽസ് ആയിരിക്കും. മെയിൻ സ്പീഡോമീറ്റർ ഒക്കെ മൈൽസ്, അടിയിലാണ് കിലോമീറ്റർ ഉള്ളത്. ഇവിടെ വന്നിട്ട് MVD ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആരും കാണൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആരും അങ്ങനെ കൈ കാട്ടേണ്ട സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. കാരണം ഇപ്പൊ ഒരു എല്ലാവർക്കും അറിയാം ദുബായ് വണ്ടികൾ വരുന്ന അവരുടെ റൂൾസും കാര്യങ്ങളൊക്കെ അറിയാം. ഇങ്ങനെ പുറത്തുനിന്നുള്ള 2 വണ്ടികൾ ഇങ്ങനെ കൊണ്ടുപോകുന്നത് അടിപൊളി. ഏറ്റവും ബെസ്റ്റ് കോംപ്ലിമെന്റ് എവിടുന്നാ കിട്ടിയത്? ഒരു ബെസ്റ്റ് കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ MG റോഡിൽ എറണാകുളം MG റോഡിന് ഒരു കാറിനൊരു 3-5 ബാറ്ററീസ് ആണ്. എന്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ടാണ് അവര് വന്ന് സൗണ്ട് ഒക്കെ ഒന്ന് കേൾപ്പിച്ചേരോ പൊട്ടിച്ചേരോ. ഹൈവേയില് ടിവിയില് വണ്ടി സൈഡിൽ വന്നൊന്ന് ഗ്ലാസ് ആയതെന്നൊക്കെ പറഞ്ഞ കൊട്ടി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറെ പോലീസുകാര്, ഒരു 2 ലേഡി കോൺസ്റ്റബിള് ആണ്. അവര് വണ്ടി നിർത്തിയിട്ട് വണ്ടിയുടെ അകൊക്കെ ഒന്ന് കാണണം, ഇതൊക്കെ ഒന്ന് കാണണം. പിന്നെ അവര് വണ്ടി കൊണ്ടുവന്ന ഡീറ്റെയിൽ അങ്ങനെ കുറെയൊക്കെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ആക്ച്വലി പോയിട്ട് ഭയങ്കര ഹെവി ഫീൽ ആണ് കേട്ടോ. അതായത് ഭയങ്കര ഹൈറ്റ്. ഞാൻ ഇപ്പം FJ ക്രൂസറും ടുൻഡ്രയും കമ്പയർ ചെയ്യുവാണെങ്കിൽ ടുൻഡ്രയ്ക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലാണല്ലേ ചേട്ടാ? ഈ വണ്ടി ആണെങ്കിൽ ചേട്ടനെ ഇവിടെ കൊണ്ടുവരാൻ ആരാണ് ഹെൽപ്പ് ചെയ്തത്? ഷംനാഥാണ്. ഞാൻ ആദ്യം അവന്റെ അടുത്താണ് ഞാൻ ചോദിക്കണത്, ഇങ്ങനെ വണ്ടി കൊണ്ടുവരണമെന്നുണ്ട്. മുമ്പ് വന്ന് കണ്ട ഓരോ ഇത് കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോസ് റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്. ദുബായിലാണെങ്കിൽ 1 മണിക്കൂറിന്റെ കേസുള്ളൂ. 1 മണിക്കൂർ കൊണ്ട് നമ്മുടെ പേപ്പർ വർക്ക് ക്ലിയർ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മുടെ പോകും. ഒരു ദിവസം കുറച്ച് വർക്ക് ഉണ്ട്, കസ്റ്റംസിന്റെ വെരിഫിക്കേഷൻ, സ്കാനിങ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചേട്ടൻ FJ ക്രൂസർ ട്രൈ ചെയ്തിട്ടില്ല? FJ ക്രൂസർ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതെ. അപ്പൊ ചേട്ടന് 2-ന് ഏത് ചൂസ് ചെയ്യാൻ പറഞ്ഞ ഏത് ചൂസ് ചെയ്യും? 2 ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ഡെസർട്ടില് ഞങ്ങള് നോക്കുകയാണെങ്കിൽ, ഓഫ് റോഡ് പർപ്പസ് നോക്കുകയാണെങ്കിൽ, ടെക്നിക്കൽ ട്യൂൺസും കാര്യങ്ങളെല്ലാം കയറി പോകാൻ FJ ആണ് ഏറ്റവും ബെറ്റർ. ഈ വണ്ടി ലോങ് വീൽ ബേസ് ആണ്, അതിന്റെ കുറച്ച് ടാസ്കുകൾ തന്നെയുണ്ട് നമുക്ക്. പിന്നെ പവർ ബേസ് നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വാക്ക് ടുൻഡ്ര. ടുൻഡ്രയുടെ എക്സോസ്റ്റ് കേട്ടല്ലോ ഒരു നാട് മൊത്തം കിടുങ്ങി. അപ്പൊ നമ്മൾ ടുൻഡ്രയുടെ വിശേഷങ്ങൾ അറിഞ്ഞു. ഇനി ഞാനൊരു വേറൊരു യമണ്ടൻ വണ്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, യെസ്, FJ ക്രൂസർ. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ചേട്ടാ, അമീൻ ചേട്ടാ ഓടി വരൂ. അപ്പം അമീൻ ചേട്ടന്റെ ഒരു യമണ്ടൻ വണ്ടിയാണ് ഈ FJ ക്രൂസർ. ഇത് ഫുള്ളി മോഡിഫൈഡ് ആണല്ലേ ചേട്ടാ? അപ്പം ഇതിന്റെ ഈച്ച് ആൻഡ് എവറി ഡീറ്റെയിൽ നമുക്ക് അറിയേണ്ടതായിട്ടിരിക്കുന്നു. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? സസ്പെൻഷനിൽ നിന്ന് തുടങ്ങാം നമുക്ക്. സസ്പെൻഷനിൽ മെയിൻലി നമ്മൾ ചെയ്തത് 2.5 6 സ്റ്റേജ് ഐക്കണാണ് നമ്മൾ ചെയ്തത്. പിന്നെ സെക്കൻഡറി സസ്പെൻഷനും ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ. അപ്പം ഈ ഡെസേർട്ടിലൊക്കെ റൈഡിന് പോകുമ്പോൾ ഇങ്ങനെ ചാടുമായിരിക്കുമല്ലോ അല്ലേ? ജമ്പ് ചെയ്യുമ്പോൾ മെയിൻലി സെക്കൻഡറി സസ്പെൻഷൻ നമ്മൾ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് മെയിൻ യൂസ് ചെയ്യുന്നത്. ആ സസ്പെൻഷൻ എത്രമാത്രം യൂസ്ഫുൾ ആണ്? അത് നല്ല യൂസ്ഫുൾ ആണ്, പ്രത്യേകിച്ച് ഓഫ് റോഡ് പർപ്പസിന് സെക്കൻഡറി വളരെ കംഫർട്ടാണ്. ചേട്ടാ, ഈ വീൽ ഉണ്ടല്ലോ, നമ്മൾ ഈ ഓഫ് റോഡും അല്ല സാധാ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ എത്രത്തോളം യൂസ്ഫുൾ ആണ് എഡ്ജിങ് ഒക്കെ ചെയ്യുമ്പോൾ? പ്രത്യേകിച്ച് നമ്മൾ കൂപ്പറിന്റെ ടയർ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഓഫ് റോഡും ഓൺ റോഡും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എഡ്ജ് നമ്മൾ മെത്തേഡിന്റെ ബീറ്റ് ലോക്കാണ് ഇത്. 108 -44 ഓപ്സെറ്റ് വരുന്ന 108 അലൈവിലാണ് യൂസ് ചെയ്തത്. അത് മെയിൻ എന്താ വെച്ചാൽ ടയർ നമ്മൾ ഡെസേർട്ടിൽ പോകുന്ന സമയത്ത് ടയർ പുറത്തോട്ട് പോരുന്ന ചില ആംഗിളിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, പോപ്പ് ഔട്ട് എന്നാണ് ഇതിന് പറയാം. ടെക്നിക്കലി പോപ്പ് ഔട്ട് എന്നാ പറയാം. പോപ്പ് ഔട്ട് എന്ന് പറഞ്ഞാൽ വീലിൽ നിന്ന് ടയർ പുറത്തോട്ട് പോരും. അത് വരാതിരിക്കാൻ നമ്മൾ ഇത് നെട്ടിട്ടിട്ട് ലോക്ക് ചെയ്യുന്നത്. ഈ പുറത്തുള്ള ഫ്രെയിം ഉണ്ടല്ലോ, അത് ടയറിന്റെ പുറത്ത് പഞ്ച് ചെയ്തിട്ട് ഓരോ നെട്ട് നമ്മൾ ലോക്ക് ചെയ്യുന്നതാണ്. ചേട്ടാ, ഇതിന്റെ എക്സോസ്റ്റ് ഒക്കെ എങ്ങനെയാ? എക്സോസ്റ്റ് നമ്മള് ഫോക്സിന്റെ എക്സോസ്റ്റ് ആണ്. ഇതിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി ഉള്ള മോഡിഫിക്കേഷൻ എന്താണ്? ടോട്ടൽ ബോഡി ചേഞ്ച് ചെയ്തിട്ട് ഹെഡേഴ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എയർ ഇൻടേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കാറ്റ് ബാക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ട്യൂൺ ചെയ്തിട്ടുണ്ട്. നോർമൽ FJക്ക് നമുക്ക് ഇനീഷ്യൽ ലാഗിങ് വരും നമ്മൾ ഡെസേർട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്യൂൺ ചെയ്യുന്നതോട് കൂടി ആ ഗിയർ ഷിഫ്റ്റിങ്ങും ഇതൊക്കെ ഒന്ന് അഡ്വാൻസ് ആവും. പിന്നെ ഡെസേർട്ടിൽ പോകുമ്പോൾ 4 വീൽ ഡ്രൈവിൽ നമുക്ക് അറൗണ്ട് ഒരു 80 സ്പീഡേ കിട്ടുള്ളൂ.
അത് അല്ല ഡെസേർട്ടിൽ ടോപ്പ് ഗിയറിലേക്ക് ഷിഫ്റ്റും ആവില്ല നോർമൽ എഫ് നമ്മൾ ഈ ട്യൂൺ ചെയ്യുന്നതോട് കൂടി അറൌണ്ട് 130 സ്പീഡ് നമുക്ക് ഓഫ് റോഡ് ഡെസേർട്ടിൽ കിട്ടുകയും അറൌണ്ട് 5th ഗിയർ ടോപ്പ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ആവുകയും ചെയ്യും. മാക്സിമം ചേട്ടൻ ഡെസേർട്ടിലൊക്കെ പോകുമ്പോൾ എത്ര സ്പീഡ് എടുക്കും? നമ്മളൊരു 130. ഇതിന്റെ ബമ്പർ ഒക്കെ എക്സ്ട്രാ ചെയ്തതാണോ? അതെ, ബമ്പർ മെറ്റൽ ബമ്പർ കസ്റ്റം ചെയ്തതാണ്. പിന്നെ ഇതൊക്കെയോ? ആ ഗ്രില്ല് എക്സ്ട്രീം ഗ്രില്ലാണ് വരുന്നത്, നമ്മൾ ആഡ് ഓൺ ചെയ്തതാണ്. ചേട്ടാ വൈ FJ Cruiser? FJ Cruiser ചൂസ് ചെയ്യാൻ കാരണം മെയിൻലി അതിന്റെ ലുക്കാണ്. എല്ലാ വണ്ടിയിലും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. അതെ, രണ്ട് ഡെസേർട്ടിൽ സ്റ്റെബിലിറ്റി കൂടുതലാണ്. പിന്നെ ഡെസേർട്ടിൽ കമ്പാരിറ്റീവ്ലി നിസാൻ പെട്രോൾ, റാംഗ്ലർ ഇതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ മെയിൻ്റെനൻസ് കോസ്റ്റ് കുറവാണ്. അതേപോലെ ഹീറ്റിംഗ് പ്രോബ്ലം ഇല്ല. ടൊയോട്ട ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളി ട്രസ്റ്റ് ചെയ്യാം. നമ്മൾ എങ്ങനെ വീക്കെൻഡിൽ എങ്ങനെ അടിച്ചു പൊളിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് വീക്കിലും ഡ്രൈവ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളവരൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഹീറ്റിംഗ് പ്രോബ്ലം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇതിന്റെ പർപ്പസ് എന്താണ് ചേട്ടാ? ഇത് നമ്മൾ മെയിൻ ഡെസേർട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് മെയിൻ ഡ്യൂൺസിൻ്റെ കറക്റ്റ് ഹൈറ്റും മെഷർമെൻ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ളി മറ്റേ ഡെസേർട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന വണ്ടി പോലെയുണ്ട്. ഡെസേർട്ട് ഓഫ് റോഡ് പർപ്പസ് 2 ലൈറ്റ് കണ്ട നമുക്ക് സൈഡ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് സ്പോട്ട് ലൈറ്റ് സെറ്റ് ആക്കിയതാണ്. ചേട്ടാ ഇത് യൂസ് ചെയ്തേക്കുന്ന മെറ്റൽ ഏതാണ്? ഇത് സാധാ നോർമൽ വെഹിക്കിളൊക്കെ യൂസ് ചെയ്യുന്ന സെയിം മെറ്റൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രം നമ്മൾ ഫൈബറാണ്. ഓക്കെ, ബാക്കിലോ? ബാക്കിലെ ബമ്പർ ഫൈബറാണ്, പക്ഷേ ഫ്രണ്ട് നമ്മൾ ഫുള്ളി മെറ്റൽ ബമ്പറാണ്. സ്കിപ്പ് ലൈറ്റ് എല്ലാം സ്കിപ്പ് ലൈറ്റിൽ നമ്മൾ ഡെസേർട്ടിൽ പോകേണ്ട ആവശ്യം കാരണം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് തിക്ക് കൂട്ടിയിട്ട് ചെയ്യും. കാരണം നമ്മൾ ഡെസേർട്ടിൽ ജമ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, അതെ ഹിറ്റ് ചെയ്യുമ്പോൾ ബെൻഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കിപ്പ് ലൈറ്റ് കുറച്ച് തിക്ക് കൂട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഡ് ഓൺ എന്താണ്? മെറ്റൽ ബമ്പർ. ഇത് എല്ലാ വണ്ടിയിൽ നിന്നും ഒരു ഡിഫറെന്റ് ആണ്. ചേട്ടാ ഇത് സർഫിംഗ് പർപ്പസിന് വേണ്ടി വെച്ചേക്കുന്നതാണോ? കയാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും സ്പോട്ട് കിട്ടുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അറിയാലോ എവിടെ കൂടെ നല്ല. ഓ, ഇത് നാട്ടിലെ പർപ്പസിന് വേണ്ടി വെച്ചേക്കുന്നതാണോ? അതെ അതെ അതെ. ഓക്കെ ചേട്ടാ, ഇതിന്റെ ബാക്ക് ഒക്കെ ഒന്ന് കാണിച്ചു തരുമോ? ഓക്കെ. ഇതും എക്സ്ട്രാ വെച്ചതല്ലേ? അതെ, ഇതൊക്കെ ഫെൻഡർ നമ്മൾ ആഡ് ഓൺ ചെയ്തതാണ്. ഇത് ഏതാ മെറ്റീരിയൽ? ഇതൊക്കെ ഫൈബർ മെറ്റീരിയൽ ആണ്. റേസിംഗ് ഡെവലപ്മെന്റ്. ഇതും ചേട്ടൻ എക്സ്ട്രാ ചെയ്തതാ? അതൊക്കെ നമ്മൾ ജസ്റ്റ് അതിന്റെ കൂടെ ആ ഡിസൈനിൽ നമ്മൾ ആഡ് ഓൺ ചെയ്തത്. അയ്യോ, നിറച്ചും ലഗേജ് ആണല്ലോ. ഇത് മറ്റേ എല്ലാം ടെന്റ്, അതേപോലെ ബെഡ്, ഇതിൽ ഫുള്ള് നമ്മൾ ഓഫ് റോഡ് പർപ്പസിനുള്ള ജാക്കി, റോപ്പ്, ടൂൾ കിറ്റ്സ് ഫുള്ളാണ്. നമ്മൾ ഡെസേർട്ട് പോകുമ്പോൾ നമുക്ക് മെയിൻ വേണ്ടത് എയർ നമ്മൾ കുറക്കും. അപ്പം ഡ്രൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എയർ ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എയർ കംപ്രസർ ഉണ്ട്. ചേട്ടാ ഇതിന്റെ ബാക്കിലും ലൈറ്റ്സ്, ചേട്ടന് ലൈറ്റ്സ് ഭയങ്കര ഇഷ്ടമാണല്ലേ? ലൈറ്റ് ഫുള്ളി നമ്മൾ ഡെസേർട്ട് ഡ്രൈവിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഓരോന്നും ഓരോ പർപ്പസാണ്. ചിലത് നമ്മൾ ക്യാമ്പിങ് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, കൂടുതലും ഡെസേർട്ട് യൂസിന് വേണ്ട. കാരണം ഡെസേർട്ടിൽ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലല്ലോ. നമ്മൾ സ്റ്റക്കായി കഴിഞ്ഞാൽ എല്ലാ പർപ്പസിനും വേണ്ടിയിട്ട് എല്ലാ ആംഗിളിലേക്കും ലൈറ്റ് സെറ്റ് ചെയ്യണം. ചേട്ടാ ഇത് ഓൾമോസ്റ്റ് എല്ലാ ക്രൂസറിന്റെ ബാക്കിലും ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബാക്കി അങ്ങനെ ഓഫ് റോഡ് വണ്ടീസിനൊന്നും ഞാൻ ഇത് കണ്ടിട്ടില്ല. ഒന്ന് ഇത് ബാക്കിൽ ഫിറ്റ് ചെയ്യുന്നതോട് കൂടി ബാക്കിലെ ലുക്ക് FJക്ക് ഒരു പ്രത്യേക സ്റ്റൈലാണ് വരുന്നത്. പിന്നെ മെയിൻ ഡെസേർട്ട് പർപ്പസിനാണ്. ചേട്ടാ ഇതിന്റെ ടർബോ എങ്ങനെയാ? V6 എഞ്ചിനാണ് വരുന്നത്. എഞ്ചിന് R1GR 4 ലിറ്റർ. പിന്നെ നമ്മളത് ചേഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഹോഴ്സ് പവറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേട്ടാ ഇതിന്റെ സ്പീഡ് എങ്ങനെയാണ്? ടോപ്പ് സ്പീഡ് വരുന്നത് മീറ്ററിൽ 180 ആണ്. 100 കിലോമീറ്റർ സ്പീഡിലോട്ട് എത്താൻ വേണ്ടി എത്ര സെക്കൻഡ് എടുക്കും? റോഡ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ അറൌണ്ട് ഒരു 40 സെക്കൻഡ്. ചേട്ടാ ഇതിന് മൈലേജ് ഒക്കെ എത്ര കിട്ടും? മൈലേജ് നോർമലി 4 to 5. ടോട്ടൽ മോഡിഫിക്കേഷൻ അപ്രോക്സിമേറ്റ്ലി എത്ര കോസ്റ്റ് ആയിട്ടുണ്ടാവും? അത് കാൽക്കുലേഷൻ ചെയ്തിട്ടില്ല. ഓരോന്ന് 1 by 1 ആയിട്ട് ആഡ് ഓൺ ചെയ്യുന്നത്. നമുക്ക് ഓരോ ഡ്രൈവ് കഴിയുമ്പോഴും ഓരോന്ന് ആഡ് ഓൺ ചെയ്യണം എന്നുള്ള ഇൻട്രസ്റ്റ് വരുമ്പോൾ അതിങ്ങനെ ആഡ് ഓൺ ചെയ്യും. ചിലത് ചേഞ്ച് ചെയ്ത് റീപ്ലേസ് ചെയ്യും, അതിന്റെ പുതിയ വേർഷൻ ആഡ് ഓൺ ചെയ്യും. അങ്ങനെ 1 by 1 ആയിട്ട് ആഡ് ഓൺ ചെയ്തു. അടുത്തത് ഞാൻ ഇതാണ് ചെയ്യുന്നത് എന്ന് മനസ്സിൽ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അങ്ങനെ പറയുകയാണെങ്കിൽ ബാക്കിൽ ഒരു കിച്ചൺ സെറ്റ് ചെയ്യണം ഫുള്ളി. ഇവിടെയോ? അല്ല, ഡിക്കി ഓപ്പൺ ചെയ്തതിന്റെ ശേഷം നമ്മൾ ലോങ് ട്രാവൽ ഇൻഡക്ഷൻ കുക്കറും അതെ ഫുള്ളി നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിന് പകരം നമുക്ക് എന്ത് ചെയ്യണം, കിച്ചൺ ആഡ് ഓൺ ചെയ്യാം. ചേട്ടാ ഇതിന്റെ ഇന്റീരിയർ എനിക്കൊന്ന് കാണിച്ചു തരുമോ? തീർച്ചയായും. ചേട്ടാ ഒന്ന് സ്റ്റാർട്ട് ആക്കുവോ? സൂപ്പർ എക്സോസ്റ്റ്, പറയാതിരിക്കാൻ വയ്യ, പൊള്ളി.
ബാക്കി ഇതിനകത്ത് എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരുത്തി? നമ്മൾ മെയിൻ സ്റ്റാറിങ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റാറിങ്ങിന്റെ ഷേപ്പ് അതേപോലെ ലുക്ക് ഇത് ഭയങ്കര ഡിഫറെന്റ്. ഇത് ചേട്ടന് കംഫർട്ടബിൾ ആയിട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്? അല്ല, ഇത് ഇങ്ങനെ ഒരു സ്റ്റൈല് മോഡലാണ് വരുന്നത്. അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് ആഡ് ഓൺ ചെയ്തെന്നുള്ളത്. പിന്നെ ഇതിന്റെ നോബുകള് നോബെല്ലാം ക്യൂട്ട് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. അതേപോലെ ഈ ഓഫ് റോഡിന്റെ എഫ്ജെന്റെ നോർമൽ സെറ്റ് വരുന്നത് നമുക്ക് ഓഫ് റോഡ് പർപ്പസിന് ഉള്ളതാണ്. അതായത് ടച്ച് സ്ക്രീനോ കാര്യങ്ങളൊന്നുമല്ല. അത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പനി ചൂസ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ അത് ചേഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്താണ് ടച്ച് സ്ക്രീൻ ആക്കിയിട്ടുണ്ട്. ചേട്ടൻ ഏറ്റവും പോയിട്ടുള്ള അഡ്വഞ്ചറസ് ഓഫ് റോഡ് ഏതാണ്? ഓഫ് റോഡ് ഒരുപാട് പോയിട്ടുണ്ട്. ഓൾമോസ്റ്റ് GCC കൺട്രിയിലുള്ള മെയിൻ വരുന്നത് ഒമാനിലുള്ള ഒരുവിധം പീക്ക് ജബലുകളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ചേട്ടാ ഇതിന്റെ ഒരു സ്പെഷ്യൽ ഫീച്ചർ ടെന്റ് അതെ കാണിച്ചു തരൂ. ഏത് സൈഡിലേക്ക്? അതെ, നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ തോന്നുക. പാർസൽ മേടിച്ചിട്ടാണെങ്കിലും നമുക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. അതുപോലെ തന്നെ ഡെസേർട്ടിൽ പോകുമ്പോൾ നമുക്ക് മെയിൻ സ്റ്റക്ക് ആവും വണ്ടികള്. ചില വണ്ടികൾ ഹീറ്റ് ആവും, ചിലത് ഇഷ്യൂ വരും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്ത് ക്ലൈമറ്റ് ഓക്കെ ആണെങ്കിൽ, ചൂടുള്ള ടൈം ആണെങ്കിൽ നമ്മൾ ഈവനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ട്. മഴയുള്ളപ്പോൾ എപ്പോഴും ഇത് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ? നാട്ടില് ലാസ്റ്റ് ടൈം നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് മഴ പെയ്തിട്ടുണ്ട്. ഞാൻ ടുണ്ട്ര ആണോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതോ FJ ക്രൂസർ ആണോ ഇഷ്ടപ്പെട്ടെന്ന് ഒട്ടനെ പറയുന്നതായിരിക്കും. ഇതിന്റെ എക്സ്പീരിയൻസ്, അതായത് കംപ്ലീറ്റ് ഫീൽ എനിക്കൊന്ന് അറിയണം. എക്സോസ്റ്റ് വെച്ച് കുറച്ച് സ്പീഡിൽ ഓടിച്ച്, പിന്നെ നമുക്കിവിടെ ഓഫ് റോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഉള്ള കുരിയിലൊക്കെ നമുക്ക് കൊണ്ട് ഇട്ട് ഓഫ് റോഡിങ് എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്യാം. ഇവിടെ വന്നിട്ട് ഓഫ് റോഡ് പോയായിരുന്നോ? ഒരുപാട് പോയിട്ടുണ്ട്. നാട്ടിലെ ഏറ്റവും ഫേവറേറ്റ് ഓഫ് റോഡ് സ്പോട്ട് ഏതാ? പെരിന്തൽമണ്ണ. ഓക്കെ. അതുപോലെ മെയിൻ ഇടുക്കി, മൂന്നാർ ഏരിയകളിലാണ് കൂടുതലും ഓഫ് റോഡ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ എക്സോസ്റ്റ് ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരുപാട് സ്ഥലത്ത്. അതന്ന് നമ്മളെ മെയിൻ റോഡിൽ പോകുമ്പോൾ നമ്മൾ എക്സോസ്റ്റ് സൗണ്ട് കേട്ടിട്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യും, തിരിഞ്ഞു നോക്കും. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ചേട്ടാ, ഇങ്ങനെ ഒരു പ്രീമിയം വണ്ടിയിലോട്ട് മാറിയപ്പം ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട ഒരു മാറ്റം എന്താണ്? നാട്ടിലിത് ലുക്കാണ്, വാവ് എന്നുള്ള ലുക്കാണ്. ഇതിന്റെ ഓരോ നമ്മൾ ആഡ് ഓൺ ചെയ്തതും മെയിൻലി ഡെസേർട്ട് ഓഫ് റോഡ് പർപ്പസിന് വേണ്ടി മാത്രം. അപ്പം ഇതിലുള്ള ഓരോന്നും നമുക്ക് യൂസ്ഫുൾ ആണ്. ഒന്നോ രണ്ടോ പാർട്സുകൾ മാത്രമേ നമുക്ക് ലുക്കിന് ചെയ്തിട്ടുള്ളൂ. സൈഡിലുള്ള ഫെൻഡർ അങ്ങനെയുള്ള പാട്ടുകൾ മാത്രം. ബാക്കിയുള്ള ഓരോന്നും നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ഡെസേർട്ടിൽ അതേപോലെ ഓഫ് റോഡ് പോകുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയ കാര്യങ്ങളാണ്. ചേട്ടാ, നമ്മളിപ്പോ ഇതിലെ കൂടെ പോകുമ്പോൾ എല്ലാവരുടെ മുഖത്തും ഭയങ്കര വാവ് അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണു മറ്റേ തള്ളി വരുന്ന എക്സ്പ്രഷൻ ആണ് ഈ വണ്ടി പോകുമ്പോ. അത് കാണുമ്പോ നമുക്കും ഒരു സന്തോഷം അല്ലേ ചേട്ടാ? അതെ, എനിക്ക് തോന്നുന്നു ദുബായിക്കാട്ടിലും കൂടുതൽ ഇവിടെയാണ് ആ ഒരു ഫീൽ കിട്ടുന്നത്. തീർച്ചയായും ദുബായിൽ ഇത് കോമൺ ആണ്. ചേട്ടാ, ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരാൻ ആരാണ് ഹെൽപ്പ് ചെയ്തത്? ഷംനാദ് നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് മൂസിന്. ഇവർ രണ്ടുപേരാണ് മെയിൻ നമ്മളെ. ഈ വണ്ടിയുടെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാല് മറ്റേ റോഡ് നിറഞ്ഞു വരുന്നു. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഒരു റോഡ് കിങ് പോലെയാണ് FJ ക്രൂസർ പൊക്കോണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇപ്പൊ നമ്മുടെ ഓഡിയൻസിനോട് പറയുകയാണെങ്കിൽ ഇതിലൂടെ പോകുമ്പോൾ നല്ല ഒരു ഹൈറ്റ്, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഹൈറ്റ് ആണ് ഇതിന്റെ മെയിൻ ഫീച്ചർ. പിന്നാണെങ്കിൽ നമുക്കിങ്ങനെ അധികം കുരിയിലും ഗട്ടറിലൊക്കെ വീണാൽ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു എഫക്റ്റ് ഇല്ല. നല്ല ഹൈറ്റ് പോകുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഇത്ര ഹൈറ്റ് ഉള്ള ഒരു വണ്ടിയിൽ പോകുന്നത്. ഇതിലെ ചേട്ടാ ഫാബുലസ് ആയിരുന്നു. കാരണം റോഡ് നിറഞ്ഞ ഒരു ഹൈറ്റിലിരുന്ന് ഇങ്ങനെ നമ്മൾ പ്ലെയിനിലൊക്കെ ഇരുന്ന് ബോഡി മൂവ് ചെയ്യാതെ വരികയല്ലേ, അതേപോലെ ഉണ്ടായിരുന്നു. India's #1 language academy, Neethus Academy. Join IELTS online. SNPR Global Railways and Pilgrimage Trip and Holiday Tours. For booking call 8008 800 800.